ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഫ്ലവർ പോട്ട് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനും അതുപോലെ ഈവനിങ് സ്നാക്ക് ആയിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയത്. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ഏത് ഫില്ലിംഗ് കൊടുത്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെങ്കിൽ കൂടുതൽ മൈദ ചേർത്താൽ മതി. ഇപ്പോൾ നല്ലോണം കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം ഓയിൽ ആക്കിയിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് പൊടി തൂവി കൊടുക്കാം. മാവിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിതുപോലെ ചെയ്യണമെന്നില്ല, ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതാകുമ്പോൾ ഒരുമിച്ച് പരത്താവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇതുപോലെ എന്തെങ്കിലും അടപ്പോ ബൗളോ വെച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു സൈസിലാണ് നമുക്ക് വേണ്ടത്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലത്തെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. ഒത്തിരി നീളമുള്ള ഗ്ലാസ് തന്നെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അല്പം ഓയിൽ തടവി കൊടുക്കാം. ഇനി പരത്തി വെച്ചിട്ടുള്ളത് ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. ഇതുപോലെ എല്ലാ സൈഡിലാക്കിയിട്ടും ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡ് നല്ല ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നിർബന്ധമൊന്നുമില്ല. ഇനി ഗ്ലാസ് എണ്ണയിലോട്ടേക്ക് മുക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ഗ്ലാസ് മുക്കി വെച്ച് കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാതിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും വെച്ചൊന്ന് തട്ടിക്കൊടുക്കുക. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഒരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ബാസ്ക്കറ്റ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഉപ്പും കുരുമുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത ചിക്കൻ ആണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഈ ചിക്കൻ ഒന്ന് നല്ലോണം ഡ്രൈ ആക്കി എടുക്കാം ഇതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം ഞാൻ ഇവിടെ ഒരു സവാളയും അതുപോലെ കുറച്ച് കക്കരിയും ഒരു ചെറിയ കഷ്ണം കാരറ്റും കുറച്ച് കേബേജുമാണ് ഇട്ട് കൊടുക്കുന്നത് ചെറിയൊരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചിക്കൻ ആദ്യ നമ്മൾ ഉപ്പിട്ട് വേവിച്ചു കൊടുത്തതാണ് അപ്പോൾ പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം നല്ലോണം വഴറ്റിയിട്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബാസ്കറ്റ് മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി മസാലയിലേക്ക് അല്പം മയോണൈസ് ചേർത്ത് കൊടുക്കാം മയോണൈസിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ മയോണൈസ് ചേർക്കേണ്ട ആവശ്യമില്ല അല്ലാതെ തന്നെ ഫില്ലിംഗ് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ഫ്ലവർ പോട്ട് തയ്യാറാക്കാം അതിനുവേണ്ടി ബാസ്കറ്റിലേക്ക് നമുക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം ഈ ഒരു ഫില്ലിംഗിന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾസ് കൊണ്ടൊക്കെ ചെയ്യാവുന്നതാണ് ബാസ്കറ്റിലൊക്കെ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് അല്പം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അല്പം മയോണൈസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷന് വേണ്ടി അല്പം പുതിന ചപ്പ് കൂടി വെച്ച് കൊടുക്കാം ഈ ഒരു ബാസ്കറ്റ് നേരത്തെ തയ്യാറാക്കി വെച്ച് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ സെർവ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഫില്ലിംഗ് വെച്ച് കൊടുത്താൽ മതി നമ്മുടെ ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തായ് കാണുന്നവരോട് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണം പ്രസ് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ്